എൻ്റെ മുന്നോട്ട് പങ്ക് പറഞ്ഞ് രണ്ട് മൂന്നാള് ആ ദൃശ്യത്തെ പ്രസ്താപാക്കിയാണ്. ನಾನು ಆ ಪ್ರಸ್ತಾಪ ಹಾಕಿ ಪಲ್ಕದ ಸ್ಟಾಪ್ ಹಾಕಬಾರ್ದು ನನ್ನ ಕಲ್ಬುರ್ಗಿ ನಾನು ನಿಲ್ಸಿದ್ದು ಬಂದರೆ ಅದು ಪ್ರಸ್ತಾಪ ಹಾಕಿ ಸ್ಟಾಪ್ ಹಾಕೋದು. ನಾನು ಸ್ಟಾಪ್ ಹಾಕಾತ ಎಂದೇ ಇದ್ರಿ ನನ್ನ ಕಣ್ಣು ಮುಂದೆ ವಾಟ್ಸಪ್ ಪ್ರಜೆಂಟ್ ಮುಂದೆ ಮೆಸೇಜ್ ಕಾಟಿಯಾರ. ನಾನಿನ್ನು ಮಗನಿಗೆ ಎಸ್ ಹುಡುತೋಳು ಬಂಡೆ ಹುಡುತೋಳು ಎಲ್ಲ ಜಾಗಿಲು ಚೊಂದಂ ಮಂದಿ ಅಂದ್ರೆ ಚೊಲ್ಲಿ ನಗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പരിപാടി തന്നായ ശാന്തി സ്വഭാവത്വവും സഹനര സ്വഭാവത്വവും മാനവീയത്തെയും കൗട്ടുമിക പ്രീതിസത്യവും നഗ വിലയിപാടുള്ളൂ. അത് നഗ ചൊന്നോട് പോലെ മാത്രമല്ല അമാർക്ക് അതായിക്കോടില്ല. ഈ മുന്നോട്ടാണ് ഈ മേലങ്ങടി കാര്യത്തിൽ ആഴ്ചയിൽ പോയിട്ട് ജമാഅത്തിലെ മെമ്പറായിട്ട് അവിടുത്തെ പറഞ്ഞ ഗുരുമാരപ്പ ന്യായത്തെ കേട്ട കയറ്റ് നല്ല മേൽ ഹല്ലായത്. ഈ സഹനം വേണം ശാന്തി വേണം ചൊല്ലുന്നതാണ്. അന്നൊക്കെ നാളത്തെ നമ്പറിൽ നിന്നാണ് പോലീസ് കംപ്ലൈന്റ് കൊടുത്തത്. ആ എന്നിട്ട് 8 വർഷം കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്ത് ഗേറ്റ് എത്തിയില്ലേ നഗര കുടുംബത്തെ ആസ്തിയുടെ വിഷയത്തിലും ചിലപ്പോൾ എന്തായത് 7 വർഷം കഴിഞ്ഞാൽ പിന്നെ അത് കേസ് തിരിച്ചില്ല പഞ്ചായത്ത് ഗേറ്റില്ലേ. അപ്പൊ നന്റെ ഒരു ലൈഫിൽ ജീവിതത്തിൽ തന്നെ നാളെ ബാലകാലത്ത് ബജാറിൽ വന്നതിൽ പിന്നെ ഞാൻ എല്ലാ ടൈമിലും ചൊല്ലി ഒരേ പൽക്കാൻ നല്ല സമാധാനത്തിരിക്കണം. ആ സമാധാനത്തിരിക്കണം ചൊല്ല നാടും സമാധാനം കിട്ടി 2 സ്വരം ഇലായി ആയകാല റിസൾട്ട് പഞ്ചായത്തിയമേ എവിടെ ന്യായ കോർട്ടിലെത്തിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പിഴവ് പുഷ്ടി വന്നതിനെ സമാധാനത്തിന് വിലയുണ്ടോ അത് സമാധാനം ശാന്തി വേണോ. അപ്പൊ ആ ശാന്തിയും സമാധാനത്തേക്ക് ഈ 3 വർഷം 7 തിങ്കളിൽ നമുക്ക് വില കിട്ടിയത് മഷാല്ലാ ബാലിമിന്റെ സന്തോഷമില്ല. ഈ കുട്ടികൾ തന്നെ നിങ്ങൾ മെമ്പറാക്കി കളിച്ചത് പിന്നെ അവിടെ പോകുമ്പോ നിങ്ങെല്ലാം പിടിനെ കടിക്ക നഗരമുട്ട ബലപ്രദർശനക്ക് നഗരമുട്ട ശക്തിയില്ല. വേണ്ടിത്ര മെമ്പർമാർ നഗരമുട്ടയില്ല. അള്ളാഹുവിനെ പേടിക്ക ചെയ്യപ്പെട്ടങ്ങനെ പുറത്തില്ല. അത് ആ കാലത്തിനോട് ബന്ധെത്താമാർ നഗാകാരത്തിൽ ആടത്ത മണ്ഡലി രക്ഷസരാകും നമുക്ക് അവിടെ ബലപ്രദർശനം കാല് കിട്ടിയിട്ട് അത് കൊണ്ടു മതങ്ങനെ പുറത്തിൽ അവിടെ ജയിച്ചോണ്ട് വന്നാല് മനുഷ്യ സ്വഭാവ പൽക്ക യാരാ കൊണ്ടേ ലൈറ്റ് പൂണ്ടകളെ പോലെ പോയാൽ ബാക്കി മഞ്ഞങ്ങളോട് ഒഴിഞ്ഞാൽ നഗ എന്തിനാ ആ വിചാരിച്ചാണ് ആ സ്വർണ്ണം ആക്കിയോണ്ട് പോയാൽ ആ ടൈമിലും സയ്യിദ്ബിന്റെ ആടത്തതിന് ഇന്നലായി 5 വർഷം 6 വർഷം അവിടുത്തെ അനുഭവപ്പെട്ടു. അവിടുത്തെ കാസിൽ നിന്ന് വിദ്യാഭ്യാസം പഠിച്ചതായ ആൾമാർ ഇതിനായിട്ട് ചൊല്ലിയില്ല എന്നെ പറഞ്ഞാൽ ആ ആൾമാരെ നഗരമേലി കേസ് കംപ്ലൈന്റ് എന്നെല്ലാം നമുക്ക് ആൾക്കാരെ എനിക്കെല്ലാം പിടി. ആ സന്ദർഭത്തിൽ എതിർക്കൊക്കെ പോയിട്ടില്ല. നഗര മീറ്റിംഗിലൊക്കെ സമാധാന വിഷയം സമാധാനമാക്കി പാർട്ടി ഫാറൂഖുള്ള എന്റെ കുറിപ്പിടി പാടിയാറ് അതും വാസ്തവമേ. പക്ഷെ നാനും അവിടെ ഒന്നും അത് എതിർത്തിട്ട് പോയിട്ടില്ല. നാളെ ഇന്ത്യൻ യശോഭാൻ കൊടുക്കുന്ന മുന്നോട്ടോളും ചൊന്നൽ വന്ന പൽക്ക നന്റെ സഹോദരന്മാർ നമ്പത്തിൽ രാജാവിൽ ആടത്ത കിട്ടാതെ ചമ്മജാലിൽ പൊയ്റ്റിക്കുക. ആസിഫ് ചെന്നൈക്ക് ആലിമികളെ കൂട്ടി നിശ്ചയ അഭിപ്രായങ്ങളെ മീറ്റിംഗ് ആക്കിയിരിക്കുക. ജമീനെ ചൊല്ലുന്നെങ്കിൽ എല്ലാ ലോകത്തെ അണ്ടക്കാലത്തെ പഠിക്കുക. 10 लाख रुपये സ്വന്തം തന്നെ ചൊന്ന കാശും സ്കൂൾക്ക് 2 കോടി രൂപ സിദ്ധമായ ചൊന്ന കാശും ഈ പേരിൽ ജമീർ അഹമ്മദ് ബാക്കിയാക്കിയിട്ട് അള്ളാഹു ಬೇಡಿ ಎಂದೈತು ನನ್ನ ರಾಜ್ಯಕ್ಕೆ ಚೊಂದ ಪರಿಸ್ಥಿತಿ ಎಂದೈತ್ರಿ. ಹತ್ತರ ಚಂದ ನಡೆದ್ರಿಂದ ಗೌರ್ಮೆಂಟ್ ಅಡಿ ಮೇಲೆ ಅವನು ಸಚಿವ ಸ್ಥಾನ ಬಾಕಿ ದಿನದಲ್ಲಿ ಚೊಂದ ಜಮೀರ್ ಬಿಟ್ಟುన్నారు ಊರೇ ಕಲ್ಚಿ ಅದು ಇಲ್ಲ ಚೊಲ್ಲದಿಗೆ ಎಲ್ಲಾ ನಮ್ಮಂತೆ ಸಬೂತುಂದಗಲೆ ಮುಟ್ಟು ಇಪ್ಪ ഇവിടെ പലപ്പോഴും ഇത് തത്തില്ല ഇവിടെ കട്ടുതിൻ്റെ ചൊന്നാണ് ചൊന്നില്ല
അങ്ങ് ചൊല്ലാത്തിരുന്നെങ്കിൽ നീ പ്രത്യേകിച്ചോളൂ ಹಿಂಗ ವಕ್ಫು ಎಂದಿದೆ ನಂಗೆ ಸಂಬಳ ತಂಡಿಲ್ಲ ಹಂಗ ಮಜಾ ಆಡಳಿತ ಹಾಕಿವ್ರಿ ಹಂಗ ಮಂಡಲ ಪಂಚಾಯತ್ ಹಿಂದಾಗ ಹಂಗ ಅವ್ರು ಹಿಂದಾಗ ಇವ್ರು ಹಿಂದಾಗ ಎಂದು ಹುಡುಗಿ ಬರೋದೀರಿ ನಿನ್ನ ಕಾಟಿ ಯಾರ ಪೀಸದಾಗ ಸಹಿತ ತಗಲಿಲ್ಲ ಆಗ ಈ ಎತ್ತಿನ ಸಲ ನಾನು 3 ವರ್ಷ ಎಟ್ಟು ತಿಂಗಳ ನೋಡಲಿ ನಾನು ಉದ್ದಕ್ಕೂ ಹೋಗಿ ಹೋಗ್ಕೊಂಡು ಹಿಂಗ ಕಂಪ್ಲೇಂಟ್ ಕೊಡ್ತಾರೆ ಸಂಬಳ ತಂದಿಲ್ಲ ನಂಗೆ ನೋಟಿಸ್ ಬಂದು ಬೇರೆ ಬೇರೆ ಜಾಗದ ಮೀಟಿಂಗ್ ಐತಿ ನಾನು ಚಂದ ನಂಗೆ 20 ಜನ 23 ಮದರಸು ನಗ ಆಡಳಿತ ಹಾಕುವುದು ನಗರ ಆಡಳಿತ ಬಂದು ನನಗೆ ಮಾತ್ರ ನಂಗೆ ಸಂಬಳ ಕೊಟ್ಟು ನಗರ ಆಡಳಿತದ ವಿರೋಧಿಸಿಕೊಂಡಂಗೆ ನಂಗೆ ಸಂಬಳ ಕೊಡ್ಕೊಳ್ಳಿಲ್ಲ ಏ ಕಾಲದಲ್ಲಿ ನಂಗಟ್ಟಿಗೆ ಬಂದಾಗ ಅವಳಿಗೆ ಕೊಡ್ಬೋದು പിന്നെ ഈ സ്വത്തും സേതുമൻ തങ്ങരുത് നക്കത് എപ്പോൾ കൂടി അതിലെ സ്വാധീനങ്ങൾക്ക് താക്കത്തുള്ളൂ രായത്തിൽ ഗലാറ്റ വേണ്ട ഇനി അതുപോലെ ബീഗപൂർണ്ണ വേണ്ട അങ്ങോട്ട് നടത്തുന്ന മദ്രസ അങ്ങോട്ട് നടത്തുന്ന പള്ളി അങ്ങോ അവർ ചൊല്ലുന്ന ജമാഅത്തിനക അങ്ങോ ഇസ്ലാം ദീനിന്റെ വഴിപാട്ട് അങ്ങ് താക്കത്തുള്ളിടത്തോളം അള്ളാഹ് അവരെ പുറത്തേക്കിടത്തോളം അല്ല അങ്ങനെ അഹങ്കാരിക്കിടത്തോളം അങ്ങ് നടത്തിട്ട് അതിന് പിന്നെ നാണ് പോയ പിന്നമാ അതിന് പിന്നത്തെ വന്നൽ പിന്നമാ ഈ 35 പള്ളി 33 മദ്രസ ഒന്നാവും ചൊല്ലുന്ന വിശ്വാസത്താണ് അങ്ങനെ അത് പോയിട്ട് ലാസ്റ്റിലൂടെ ഓഡിറ്റാവണമെന്നുണ്ട് ഓഡിറ്റ് ആയിട്ട് 1,37,00,000 രൂപ ഞങ്ങൾ ഇവിടെ കെട്ടോളം ചെന്ന് ഞങ്ങൾക്ക് ഓർഡർ വന്നു ആ ഓർഡർ പണ്ടിൽ പിന്നെ ഉണ്ട് എന്നേ നിങ്ങൾ ഇത്ര കാശ് ഞങ്ങൾക്ക് കെട്ടോളം മർഹൂം അസീസ് സേട്ട് തൻവീർ സേട്ട് അബ്ബ ನನಗೆ ಕೂಡ ಯುಟಿ ಫರೀದಾಕರಗ ಲಿಖಿ ಬಂದು ಉಲ್ಲಾದಕ್ಕೆ ಕಾಸು ಕೆಟ್ಟೋಗಿಲ್ಲ ಜೊತೆ ಪಕ್ಕ ನೆನಪಾಗಿ ತಂದಾರೆ ಆ ಪಕ್ಕ ಪ್ರಕಾರ ನನಗೆ ಮಣ್ಣ ಐತಿ ಆಯಗೂ ನಂಗೆ ಕೊಡ್ಕೊಂಡು ஒரு ஜென்டராயிருந்து அது பர்க்கத்துக்கு செய்து காசு கொடுத்து அது போயிட்டு இங்கே வந்தப்போ 5000 ரூபாய்க்காரு கணச்சூரிக்கு 5000 ஆகிட்டு இங்கே வந்தப்போ 10000 ரூபாய்க்கு ആ 10000 ನಂಗೆ ಕೊಡ್ಕೊಂಡು ಮುಂದೆ കഴിഞ്ഞ ತಿಂಗಳಿಗೆ 31 ತಾರೀಕಿನವರೆಗೂ ಕೊಡ್ತೀರಾ അങ്ങനെ ഈ 1,37,00,000 രൂപ കെട്ടത് പോയതിലേക്ക് ഞങ്ങൾ അപ്പീൽ ആക്കുമ്പോൾ അതിലൊരു സെക്ഷൻ ഉണ്ട് 672 പ്രകാരം നമുക്ക് ആക്കുമ്പോൾ ആ പ്രകാരം ഞങ്ങൾ അപ്പീൽ ആക്കില്ല അത് അങ്ങനെ വഖഫ് ബോർഡിന്റെ കോർട്ടിലുള്ള ഹൈക്കോർട്ടിലല്ല അതിന് ഞാൻ 2 വർഷം നടന്നോളില്ല അതിന് ജഡ്ജിമെന്റ് കിട്ടിയിട്ടില്ല അത് ഇൻഷാ അല്ലാഹ് കിട്ടും അപ്പൊ ഞങ്ങൾക്ക് ഒരു നല്ല ലെവലൊക്കെ ജീവിപ്പ് വേണ്ടി എനിക്കത് പൊസിഷനിൽ വെച്ചിട്ടുണ്ട് അത് നക്കലാവത് കള്ളല്ലേ ഈ രാജ്യത്തുകളിൽ സമ്പാദന വീഴുന്നല്ലേ ആയിപ്പോകും ഇൻഷാ ആ മധ്യത്തിൽ 4 കടത്തിയാൽ ബന്ധില്ല പോയിട്ട് ചൊന്നാല് ഇപ്പൊ നോട്ടീസ് ಬಂದಿರುತ್ತದೆ 1,70,00,000 ರೂಪಾಯಿ നിങ്ങൾ തരാത്ത സബലു അർത്ഥ ആക്കണോ 1,37,00,000 കേസ് അങ്ങനെ കോർട്ടിലുണ്ട് അതിക്കോനോട് കൂടെ എത്തിക്കറി ಅದಕ್ಕೆ 22 ವರ್ಷದ ಕೂಟಿಸಿ 1,70,00,000 ರೂಪಾಯಿ ತರಾತ ಸಬಲು ನೀನು ವಜಾ ಹಾಕಿದ್ದು ಇನ್ಯಾರ ನನಗೆ ನೇಮಕ್ಕಾಗಿರ ಆ ಬಂಡಾಳಿಗೆ ಅವರ ವಿಸ್ತರಿಕೆ ನಾನು ನಿಮಗೆ ಕೇಳಿದ್ರೆ ಈ ಬುದ್ಧಿಯುಳ್ಳ ನಿಗದೆಲ್ಲ ಚಿಂತನಾಗೋರು ഒരു ജാതിയിൽ ഒരു കേസുള്ള ജാതിയിൽ ആ വിശുദ്ധ മേല് അത് ആർക്കും പങ്കവരിക്കും റൈറ്റ് ഉണ്ടാ അത്തരം ദിമാക്കില്ലാത്ത ആൾമാരായി പറഞ്ഞിട്ടാണ് അതിനർത്ഥ നമുക്ക് ദിമാക്കെല്ലാം ഉണ്ട് ഇപ്പൊ ഈ പോടേറല്ലേ ನಾನು ಯಶೋಧೋರು ಚೊಂದು ಮನೆಯಲ್ಲಿ ಉಳ್ಳಾತೆ ಈ ಬಾಲಕಾರಿ ಎದುರ್ತವನ್ನಾರಲ್ಲೇ അതിൽ 90% ബാലക്കാർ ആ വിഷയത്തെ ബുദ്ധാണ് 95 ജല പുറൂസായിട്ട് തീരൽ പിന്നെ നോക്കാം ഇങ്ങനെ മുൻവഞ്ചിരല്ലേക്കുള്ള ഭാവനകൾ തലയുണ്ട് ಈಗ ಕುರ್ತಿ ಕೊಟ್ಟಿದ್ದುಂಡಲ್ಲಿ ಈ ಇಟ್ಟುಕೊಟ್ಟದ ವ್ಯಾಪಾರಿ വെച്ചത് അത് 10 ರೌಂಡ್ ನಿಂತದ್ರೆ ಕಂಪ್ಲೀಟ್ ವ್ಯಾಪಾರಿ ಇಟ್ಕೊಳ್ಳಲ್ಲ അപ്പൊ ഞാൻ ആച്ചനാക്കുമ്പോൾ ഒത്തಗೆ ഇട്ട് കൊടുക്കുമ്പോൾ ജാഗ്രത ആക്കണം അതിൽ പേരോട് ആലിക്കര് ആസിഫിനെ എനിക്ക് ബാബാ പുറകിരി അത് ആരാണ് ഇട്ട് കൊടുത്തത് ഇന്നിപ്പോ ആ സമസ്യ ഇല്ലേ അതേപോലെ ഇതിലെ ഇട്ട് കൊടുത്തത് ബാക്കി ഭർത്തിയാക്കിയിട്ട് ഇന്നത്തെ ഗവൺമെന്റിന് മുട്ടുള്ള നോക്കിയിട്ട് അതിനുള്ള വ്യവസ്ഥ ആക്കി വന്നതിനുള്ള കുറച്ചെല്ലാം കൂടി ബേജാറില്ല ನಾನು ಪ್ರೆಸಿಡೆಂಟ್ ನಾನು ಹಯಾತ್ರಿಕರು
ನಾ ಮರ್ಚಲ್ ಬಿನು ಇನ್ಶಾಲ್ಲ ಅದೊಂದು ನೆನಪಿನ ವಿಷಯ ಇಕ್ಕೊಂಡು ನಾನು ಬಿಯಾರಿಕೆ ಕಾರಣ ನಾನು ಕೂಡ ಬಂದು ಯಕ್ಷಪ್ಪ ಒರೇ ಒತ್ತರಟಿಗೆ ನಾನು ನಿಷ್ಠುರ ಇದ್ದಿಲ್ಲ ನಾ ಒತ್ತರಟಿಗೆ ಪರ್ಮಿದು ಪಕ್ಕ ಹೊಡೆದಿದ್ದಿಲ್ಲ ಒತ್ತರ ಬೆರವು ಕೊಡ್ತಿದ್ದಿಲ್ಲ ನನ್ನೊಟ್ಟಿಗೆ ನಾನು ಕೊಡ್ತೆ ಕಾಸೆ ಬಗ್ಗೆ ಎಂದಿಗೂ ನನಗೆ ಕೊಡ್ತಾರೆ ನನ್ನ ಕಮಿಟ್ಮೆಂಟ್ ಕೇಳ್ತಾರೆ ಆಯವು ನಾನು ಸಂಘ ಸಂಸ್ಥೆ ಏನು ಹೋಗಿದ್ದಿಲ್ಲ ಬಂದಂಗೆ ಎಲ್ಲರಿಗೂ ಅವ್ರ ದರ್ಬಾರ ಕಾಸು ಕೊಡ್ತಾರೆ ನನ್ನ ಕೈ ಹುಡುಗ ಕೊಡ್ತಾರೆ ಅದೇ ಇದೀಗ ನನ್ನ ನಿಯತ್ತು അതുകൊണ്ട് നാം മറിച്ചേക്കും നല്ല പേരൂടെ ഇക്കൊണ്ട് നാം വിചാരിക്കുക വലിയ നല്ല പണി ആക്കിയില്ലേക്കും ആ മുഹബത്ത് പിസക്കാട്ടില്ല അതുകൊണ്ടു നക്ക് ബേജാറിപ്പതിനെ ഈ സ്വത്ത് സേതുവിന്റെ മക്കയും തിന്ന് നഗാറ് പറയുകയാണ് ഏർവാടിയിൽ അവരുടെ ലഭ്യമാരലിക്ക കൂടിപ്പാന്ന് കുടുംബ ഇല്ലാത്ത സഭನು ഇടീ ഉള്ളാളെത്തിಗೆ ಸೇದುಂದಗಳ ಕುಟುಂಬ ಕೂಡ ಕಾಸಿನ ಕಣಕಲ್ಲಿ ಕೊರತೊಂಡು ಮೋದಿ ಸರ್ಕಾರ ಬಂದಲ್ಲಿ ಬಿನ ಆಗಣ ಇದೆ ದುನಿಯಾ ಕೂಡಿಲ್ಲ ಆಗ ಕೂಡ 58 ಲಾಖ 60 ಲಾಖದವರು ತಿಂಗಳಿಗೆ ಚೆಲವು ಈ ಚೆಲವು 6 ರೂಪಾಯಿ ಕಲೆಕ್ಷನ್ ಆಗಿದ್ದು ಕಮಾಂಡಿಲ್ಲ ಊರಿಗೆ ಬಂದು ಬೋಲ್ಲೆ ಕಾಸು ಊರ ಕಾಸಿಗೆ ಕೊರತೆ ಅವರು ಸಂಬಳ ಕೊಡ್ಬೇಕು ಏರ್ಪೇರವರು ಆಯ್ಗೂ ಆರ್ಗೂ ಒಂದು ತಿಂಗಳ ತಗೊಂಡು ಯಾರ ಸಂಬಳ ಆರ್ಗೂ ಬಾಕಿ ಇಲ್ಲ ಅದು ಹಿಕ್ಕ ಮೊದಲು ಕಡಾಮತ್ತು ಆ ಕಾಸು ಬಂದು ನೋಡಿದ್ರು ಎಂದುಕೊಂಡದ್ದು ಕೊರತೆ ಅವ್ರ ಜೊತೆ ನಂಗೆ ಅಪ್ಪಪ್ಪ ಬೇರೆ ಬೇರೆ ನಮಗೆ ಈ ರಾಜ್ಯದಲ್ಲಿರುವ ತೊಂದರೆಗಳು ಈ ಕೂಟ ಬಂದ ಬೆಲ್ಲದಲ್ಲಿ ಈ ಕೂಟಲ್ಲಿ ಬಂದ ಮಳೆಯಲ್ಲಿ ಬೇರೆ ಬೇರೆ ನಮಗೆ ಅಡಚಣೆಯಲ್ಲಿ ಹಾಲು ಮಾರು ಬಂಡದು 4 ಯಾರ ಕೊಡೋದು ಹಾಲು ಬರണ്ടാവില്ല ഇന്ന് ಬಂದಾಗ 4 കഞ്ഞി ಬಂದಾಗ അങ്ങനത്തെ അടിച്ചനെല്ലാം മാറി വേറൊന്നും കുറച്ചില്ല പിന്നെ കാസ് പണ്ട് മൂല നാണു നിങ്ങൾ ആക്കുന്നതല്ല അത് മതം തന്നിപ്പിടുന്നു എങ്ങനെ കാസിന് കൂട്ട ചരിത്രമേ അങ്ങനെ കൂടെല്ലാം പണ്ട് ആസ്പത്രി കെട്ടുപാട്ട് പോത്തു നക്ക് തിരിഞ്ഞെടുത്തു പോണിട്ട് ബാങ്കിൽ 25,000 രൂപ കൂടി ഇല്ലാതെ ആ ബിൽഡിംഗ് ഭർത്തിയായിട്ടുണ്ട് അത് ഒന്നിട്ടില്ല ആസ്പത്രി അത് വേറെ വിഷയം കൂടെ ಬೇರೆ ಬೇರೆ ಕಾರ್ಯಕ್ರಮ ಮತ್ತು ಅದು ಅಂಗಸಭೆ ಕಾಸು ಬಂದಿರ್ತಿರೋದು ನನ್ನ ಚಮ್ಮದಾಗಿ ನೋಡ್ತೀವಿ ಮುಂಜಾನೆ ಆ ಗರಗರ ನೋಟ್ ಜೆಂಡ ಆಯ್ತು ನೋಟ್ ಒಂದು ತಮಾಸೆ ಹಾಕ್ಯಾರ ವಾಟ್ಸಪ್ಪಲ್ಲಿ ಇಟ್ಟಾರೆ ಅದು ಅಲ್ಲಾಹಲ್ಲಿ ಬುದ್ಧಿ ಕೊಡ್ತಿದ್ದೀನಿ ಮೊದಲಿನ ತಂಗನ ಬಗ್ಗೆ ಅವ್ರದ್ದು ಕಣ್ಣು ಮುಡಿಸಂಗಲ್ಲ ಅವ್ರ ಬಗ್ಗೆ പഠിച്ചಂಗಲ್ಲ ಅದಕ್ಕೆಲ್ಲ ವಾಟ್ಸಪ್ಪಲ್ಲಿ ಇದ್ದಾರೆ ನಂಗೆ ಇಟ್ಟಿದೆ ಅಲ್ಲ ಕೂಡೆಗಳು ಮಲಯಾಳಿ ವ್ಯಕ್ತಿ ಪ್ರತಿ ತಿಂಗಳು ಬಂದು ನಕ್ಕ ಗುರ್ತುಂಡು ಅಯ್ಯ ಕಾಸಿಟ್ಟು ಪೋಡು ಈ ಗೊತ್ತುಲಾಗಲೆ ಎಂದ್ರೂ ತಿಂಗಳಿಗೆ ಕಾಸ್ಕೊಂಬಂದು ತಿಪ್ಪಿ ಬಿಡಿ ನಿಂಗೆ ಬಿಡಿ ಜೆಂಡ ಇದ್ದು ನೋಡ್ಬೋದು ಇಡೀ ದುನಿಯಾ ಪ್ರಚಾರ ಇದೆಲ್ಲ ಆಗದು ನನ್ನ ನಿಂಗೆ ಎತ್ತಿಲ್ಲ ಅವ್ರು ಕೆಡಂದಂಗೆ ಕರಾಮತ್ತ ಇದ್ದೀವಿ അതുകൊണ്ടത് ಎಲ್ಲ ಸ್ವರ ಬರ್ಕೆ ಹೇಳ್ಬೋದು ನಾನಿಪ್ಪ ಚೊಂದನ್ ಬಂದ ಈ ಸಂಸ್ಥೆ ಒಲಿಯಲು ರಾಯತನಕ್ಕೆ ನಾನು ನಿಮಗೆ ಇಂಡಿಪ್ಪ ಚೊಲ್ವೆ ಅಲ್ಲ ನಾನಿಗೆ ಚೊಲ್ವೆ ನಾನು ಈ ಜಾಗದ ಮುಟ್ಟದ ಅಧಿಕಾರ ಮುಟ್ಟು ಹೋಗು ಒಂದು ಬೇಜಾರಿಲ್ಲ ಕಾರಣ ನಾನು ಚಮ್ಮನ ಮುಟ್ಟದಲ್ಲಿ ಅಲಂಬಿಸಿದೆಲ್ಲ ಬಿಡಿಂಡು ಬಾಕಿಯಿಂದ ಹಾಕಿದ್ರೆ ಹೋಗಿದ್ದು ಬಿಡಿಂಡು ಯಾರು അതുകൊണ്ട് ನಾನು ಆಸೆ ಪಟ್ಟಿದ್ದಿಲ್ಲ ನಾನು ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಚೊಂದ ಕೇಳಿಕೆ ഒരു ಬೆಳಕೇಜಾಗಿದೆ ವೈವೈತು ನಿಕ್ಕೊಂಡು ಮಾರಿ ನಿಕ್ಕೊಂಡು ಜೊತೆ അങ്ങനത്തെ ഒരു ಸಂದಿಗ್ಧ ಪರಿಸ್ಥಿತಿ ನನ್ನ ಜೊತೆ ಇದ್ದೀನಿ ನಾನು ಆ ಜಾಗಕ್ಕೆ ವೈವೈತು ಹೋಗು ನಡೆಯುಲ್ಲ ಆಗ ನಾನು ಹೋಗುವುದು ಕೊಡ್ತುಕೊಂಡೆ ಈ ರಾಯತೊಂಡ ಕೈಲೆಲ್ಲ ಮಾರಿ ಸರ್ಕಾರ ನೇಮಿಸಿದ ಒಪ್ಪೋರು ನೇಮಿಸಿದ 7 ವ್ಯಕ್ತಿಯ ಕೈಲು ಇದರ ಅಧಿಕಾರದ ಕೊಡ್ತು ಹೋಗು ನಾನು ತಯಾರಿಲ್ಲ ಅವನ ಹೆಸರು ನೀವೆಲ್ಲರೂ ಒಂದೈತಿ ಈ ಜಮಾತರ ಒಲಿಕೆ ಈ ಸೈಯದ್ ಬಂದ ದರ್ಬಾರ್ ನೆರೆದಿಕ್ಕೆ ಹೋಗಬೇನೆ ಎಲ್ಲ ತಗೊಂಡು ಯಾರ ನನ್ನ ಹಿರಿಯಾಗ ಮರ್ಹೂಮ್ ಇಬ್ರಾಹಿಂ ಹಾಜಿ ತಾಜುಲ್ ಬಂದಾಗ
ಮೇಧಾವಿ ಮೆಂಬರ್ಮಾರ್ ತೀರ್ಚೋಣ కొంచెం ముందుండు ನನಗೆ ಆಗಿದ್ದಂತೆ ಸುಮಾರು 4 ವಿದ್ಯಾಸಂಸ್ಥೆ ಉಂಟು. ಈ ವಿದ್ಯಾಸಂಸ್ಥೆ ಒಲಿಯರು ಅದು ಬೆಳೆಯರು ಆ ಮಾತು ಮೂಲಕ ನನಗೆ ಇಲ್ಲಿ ಹಜರತ್ ಸ್ಕೂಲ್ನಲ್ಲಿ ಎತ್ತರ ಮಕ್ಕಳು ಡಾಕ್ಟರ್ ಆಗಿದ್ದಾರೆ, ಎತ್ತರ ಮಕ್ಕಳು ಇಂಜಿನಿಯರ್ ಆಗಿದ್ದಾರೆ, ಎತ್ತರ ಮಕ್ಕಳು ಬೇರೆ ಬೇರೆ ಹುದ್ದೆಗಳು ನನಗೆ ITI പഠിച്ച മക്കൾ എവിടെല്ലാം ഉള്ളാർ. ഇതെല്ലാം ആർക്കുണ്ടായി അല്ലാണ്ട് ഇക്കലാന്താണ് പ്രശ്നിക്കുമ്പോയോ ഇല്ല ഇത്തര മക്കൾ പഠിക്കലാന്ത് ഇത്തര പെൺമക്കൾ പഠിക്കലാന്ത് ഇതെല്ലാം ചെയ്യുന്നതങ്ങനെ ആ ഇതിലുള്ള ആ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഡിഗ്രി അത് ഒഴിഞ്ഞ് മാത്ര ഞങ്ങളുടെ പാവത്തർക്ക് അറിഞ്ഞിട്ട അങ്ങ് വന്ന് കേട്ടപ്പം ഞങ്ങളുടെ കയ്യിലെ കൊടുക്കുന്നല്ല അവിടെ വെച്ചിരമേ ആ കാശ് ദാനധർമ്മത്തിന് സ്കൂൾ പഠിപ്പാട്ടും മദ്രസ പഠിപ്പാട്ടും ആ നിലവിൽ നന്നെ കൊണ്ട് వచ్చేది ಯಾರ ನೀನೆಲ್ಲರೂ ಕಂಡು ಸ್ಕೂಲ್ ಮೇಲೆ ಒಂದು ಬಿಯಾಸಿ ಮತ್ತೆ അറിഞ്ഞിട്ട് ಅವ್ರ ಕಾಸು ನಾನು ಎತ್ತು ಮಾಡಿದ್ದು ಎತ್ತನೇ ಕೇಸು ಒಂದು ಮನುಷ್ಯ ರೋಗ ಪೀಡಿತ ಇತ್ತು ಅವತ್ತುಂಡು ಅದಕ್ಕೆ ಬರೋಕಾವಿಲ್ಲ ಅದಕ್ಕೆ ಬಿಸಿ ಬಿಡಿಲ್ಲ ಆರೋಗ್ಯ ಕಟ್ತಿದ್ದು ಬಿಡಿ ಮಾಡಿದ್ದು ಕಾಲದಂತ ಕಾಸು ಕಟ್ತಿದ್ವಿ ಎಲ್ಲ ಚೆಮ್ಮನೆ ಒಂದು ಪೋಸ್ಟಲ್ ಕಟ್ತಿದ್ವಿ ಬ್ಯಾಂಕಲ್ಲಿ ಕಟ್ತಿದ್ವಿ ಇದೆಲ್ಲ ನನ್ನ ಸೊರಾಕಿ ಮಾತ್ರ ಎಲ್ಲ ಇಕ್ಕು ಮೊದಲು ವಾಟ್ಸಪ್ಪಲ್ಲಿ ಬಂದೆ ಆ ಮೆಸೇಜ್ ఎందుకు ఈయన ముందుగా ఆగ్రహ పిల్ల ఆ మెసేజ్ నోటి ఆరు కూడా గుడలే ఎత్తుది ఎదురు కుస్తీ వారి ఆయన ఆ వరకు హాల్మారావు తీరా ಅವನೇ ಆ ಬುದ್ಧಿ ಅಲ್ಲ ಅವರ ಬುಲ್ಲೆಸತ್ತು ಒಂದು ನಲ್ಲ ಬುದ್ಧಿಯಾಗಿ ತೀರ್ಕಟ್ಟು ಅವನು ಒಂದು ಪಿಸ್ಸ ಬಂತು ಮದನ್ ತಗಲ ಮೇಲೆ ಪಿಸ್ಸದಲ್ಲಿ ಇದರ ದನಗಟ್ಟಿಗೆ ಕೈ ಜೋಡಿಸಿದೆ ಮುನ್ನಲ್ಕು ದಂಡಾಗಿ ತಿಳಿಯುವ ಉರುಸುಂಡು ಈ ಉರುಸಿದೆ ಇಡೀ ದುನಿಯಾವನ್ನು ನೋಡ್ಕೊಂಡಿದ್ದೀರಿ ಎಲ್ಲ ದುನಿಯಾವನ್ನು ಆಲ್ಮಾರು ನಗರ ಉಲ್ಲಾಳ ಚಂದಂಡಿ ಒಂದು ಪೇರುಳ್ಳ ಜಾಗೆ ಆ ಜಾಗೆ ಪೇರ್ರೆ ಈಗ ಬೆಡ್ಕಾಕಾಮ ಒಗ್ಗಟ್ಟಿಲ್ ಪೈತಿ ಆ ಉರುಸು ನಡ್ತೋಗು ಆ ಉರುಸು ಕುಂಜ ವಾಟ್ಸಪ್ ಇಟ್ಟಾರೆ ಕಾಸಿಲ್ಲ ತೆಗೀತು ಉರುಸು ಹಾಕಿಲ್ಲ ಅದೆಲ್ಲ ಕರು ಪಲ್ಕ ನಂಗೆ ಹಾಕೋಬಿಡೋದು ಏಪ್ರಿಲ್ ಉರುಸು ಆ ಟೈಮು ನೋಂಬೈ ತಿಕ್ಕಿ ಅದರ ಮುಂದಿನ ತಿಂಗಳು ಹಾಕೊಂಡು ವಿಚಾರ ತೀರ್ಮಾನ ಬಂದ ಆ ಟೈಮು ಮಕ್ಕಳ ಎಕ್ಸಾಮ್ ಚಂದ್ರ ಎಕ್ಸಾಮ್ ಐಫೋನ್ ಬೋರ್ಡ್ ವಿಷಯಂದೆ ಅದು ಅక్కడ ಚೆರಿಯ ಪಲ್ಕಲ್ಲ SSLC ಎಕ್ಸಾಮು ಮಕ್ಕಳ ಭವಿಷ್ಯದ ರೂಪೀಕರಿಸಿದ ಎಕ್ಸಾಮ್ ಇಟ್ಟಿದ್ದೀರಿ ಆ ನಗರ ಮಕ್ಕಳವಲ್ಲ ಇಡೀ ಜಿಲ್ಲೆ ಆ ರಿಸಲ್ಟ್ ಏರುಪೇರಾಯಿತು ನಗರ 30 ಬಾಕಿ ಸಮುದಾಯ ದುಕ್ಕು ಅದಕ್ಕೆ ಅದರೆಲ್ಲ ಮನಸ್ಸಾಗಿದ್ದೆ ಆ ನೋವು ಕಂಡಿದ್ದು ಮಲಗಾಲ ಕಂಡಿದ್ದು ಇದೇ ಟೈಮಲ್ಲಿ ಉರುಸು ಹಾಕುವುದು ನೀಯತ್ತು ವೆಚ್ಚ ಆ ಬೇಗ ಕುಡಿಬಳಿಕೆ ಕಾರ್ಯಕ್ರಮ ಹಾಕಬಹುದು ಅದಕ್ಕೆ ಮುನ್ನೋರು ಉಳ್ಳಾಡುತ್ತ ಸಹೋದರಮಾರು ಒಂದು ಸುಲಭ ನಲ್ಲೆರು ಪೋನು ಚೊಂತುಲ್ಲೆ ನಲ್ಲೆವರು ರಿಕ್ವೆಸ್ಟ್ ಒಟ್ಟಿಗೆ ಹಾಕೇವಲ್ಲ ನಾ ಚಮ್ಮ ರಿಕ್ವೆಸ್ಟ್ ಹಾಕಬೇಕು ಸೋತರು ಪೇಡಿಸಿ ತಾಕತ್ತಿಲ್ಲ ಈಗ ಬಿಯಾರಿಸಿಕೊಂಡ ನಾನು ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಪಡಿಪಾಟಿ ಆ ಮಾರ್ಗಕ್ಕೆ ನೆನಪಾಗಿ ಚೊಂದು ನಿಮಗೆ ರಿಕ್ವೆಸ್ಟ್ ಆಗಿದೆ ಇದರ ಪಲ್ಕ ಬಂದಾಗ ಬಾರಿ ಆವಾಜ್ ಬಾರಿ ಬೇಜಾರು ಎಂದೆಲ್ಲ ಚೊನ್ನಾರಾಗ ಚುರುಬಾದವು ಕಾರಣ ನೀವೇನಿದೆ ನಾ ಚೊಂದ ನಿಗಳೊಟ್ಟಿಗೆ ಎಷ್ಟೋ ತೋರು ಈ ಉಲ್ಲಾಸೆ ಬೇರೆ ಸಂಘಟನೆ ಬಾಲಕಾರ ಆರು ಕೂಡ ನಂಗೆ ಎದುರಿಲ್ಲ ನಲ್ಲೆಗ ಎಲ್ಲ ನಲ್ಲ ಇದ್ದಾರೆ ಚೊಂದೆ ಹತ್ತಿರಾಗ ಮಾತ್ರ ಇಲ್ಲಿ ಬೆಳಕು ಹಾಕೊಂಡು ಚೊಲ್ಮದಕ್ಕೂ ಹಿಂಡಿಪ್ಪ ಈ ವಾಟ್ಸಪ್ അങ്ങനത്തെ ജവാബ് കൊടുക്കേണ്ടി വന്നേ ആയും നാ പിന്നെ ചൊല്ലേ ഈ വാട്സപ്പും കൂടി നല്ലതായ മക്കൾ നൈതിക്കരെ ചിത്ര ഉണ്ടാകുന്നതായി ഭക്തരെ നൈതിക്കുവാറ് അതുകൊണ്ട് അനക്കും സദ്ബുദ്ധി തരട്ടി ചൊല്ലുന്നു നല്ല പക്കം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി